മാതാജി ഇതിന്റെ PDF ഇട്ടിട്ടുണ്ടോ? അധ്യായം 4-ന്റെ അധ്യായം 5 അല്ലേ? ഹരേ കൃഷ്ണ. അധ്യായം 5-ന്റെ PDF ഇട്ടിട്ടുണ്ടോ മാതാജി? ഇട്ടിട്ടുണ്ട്. ഹരേ കൃഷ്ണ. ഹരേ തുടങ്ങുന്നതിന് മുന്നേ ഇട്ടിട്ടുണ്ട് നമ്മള് അധ്യായം 5-ാമത്തെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. നോക്കട്ടെ, ഇവിടെ മഴയാ, ഭയങ്കര മഴയാ. നോക്കട്ടെ എത്ര സമയം നെറ്റ് ഇത് കിട്ടുമെന്ന്. കറണ്ട് ഒന്നുമില്ല ഇവിടെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. നിഗമകൽപകരോദ്ഗളിതം ഫലം സുഖമുഖാമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതി വ്യാസം തതോ ജയമുതിരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയ ഭഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകീ. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ശ്രീകൃഷ്ണ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ സ്പോൺ മാംഗ്ലൂരിന്റെ ഭഗവത് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി. ശ്രീമദ് ഭാഗവത നിർദ്ദേശങ്ങൾ 12 ശ്ലോകം വരെ എടുത്തു. 13ാമത്തെ ശ്ലോകത്തിലാണ് നമ്മളിപ്പോ. കഴിഞ്ഞ ദിവസം നമ്മൾ എന്താ പറഞ്ഞത്? ഭഗവാന്റെ മഹാത്മ്യങ്ങളെ കുറിച്ചും സേവനങ്ങളെ കുറിച്ചും പറയാത്ത സാഹിത്യങ്ങൾ പരിത്യജിക്കണം എന്ന് പറഞ്ഞു അല്ലെ. അത് പിന്നെ അത് 11ാമത്തേല് പറഞ്ഞു. 12ാമത്തെ അല്ല 12ാമത്തേല് പറഞ്ഞ അങ്ങനെയല്ലല്ലോ. 12ാമത്തേല് എന്താ പറഞ്ഞത്? ഭഗവാനെ കുറിച്ച് പറയുന്ന സാഹിത്യങ്ങള് അതില് ചെറിയ തെറ്റുകൾ വന്നാൽ പോലും എന്താണ് അത് സ്വീകരിക്കുന്നില്ല പറഞ്ഞത്. അതായത് ഭഗവാന്റെ മഹാത്മ്യങ്ങളെ കുറിച്ച് പറയുന്നത്, അതായത് ആത്മസാക്ഷാത്കാരത്തിന് ഉതകുന്ന രീതിയിലുള്ള സാഹിത്യങ്ങള്, അതിലിപ്പോ ചെറിയ ചെറിയ ന്യൂനതകൾ എന്തെങ്കിലും വന്നാൽ പോലും എന്താണ് പറയുക, നൂതന സൃഷ്ടി ഉണ്ടായാൽ പോലും അതീന്ദ്രിയ ഭക്തന്മാര്, ഭഗവാന്റെ അതീന്ദ്രിയ ത്തിൽ കഴിയുന്ന ഭക്തന്മാര് അതിനെ സ്വീകരിച്ച് ആലപിക്കും, ശ്രവിക്കും എന്നാ പറഞ്ഞത് നമ്മള് 12ാമത്തേല് പറയുന്നത് അല്ല 11ാമത്തേല് അല്ലെ. അല്ല 12ാമത്തേല് ഇത് പറയുന്നുണ്ട് മാതാജി, ഭഗവാനെ കുറിച്ച് വർണ്ണിക്കാത്ത ഗ്രന്ഥമെല്ലാം പരിത്യജിക്കണം. 11ൽ പറയുന്ന പരമ ഭഗവാന്റെ നാമം, യശസ്, രൂപങ്ങൾ, ലീലകൾ തുടങ്ങിയ അതീന്ദ്ര മഹാത്മ്യങ്ങളുടെ വിശദ വർണ്ണനകൾ സമ്പൂർണ്ണ സാഹിത്യം നവീന സൃഷ്ടിയാക്കുകയായിരുന്നു. അതെ, 12ാമത്തേല് പറയുന്നത് ആ ഗ്രന്ഥങ്ങളില്, അങ്ങനത്തെ ഗ്രന്ഥങ്ങളിൽ എന്തെങ്കിലും ന്യൂനത ഉണ്ടായാൽ പോലും, ഭഗവാനെ കുറിച്ച് വർണ്ണിക്കുന്ന ഗ്രന്ഥങ്ങളില് ന്യൂനത ഉണ്ടെങ്കിൽ പോലും അത് സാക്ഷാത്കാരത്തിന് ഉതകുന്ന ഗ്രന്ഥങ്ങളാണെങ്കിൽ അത് ഭക്തന്മാരത് സ്വീകരിക്കും എന്നാ പറയുന്നത്. 11ാമത്തെ അതിന് മുന്നത്തേല് പറയുന്നതാണ് നമ്മൾ പറഞ്ഞ പോലെ ഭഗവാന്റെ മഹാത്മ്യങ്ങളെ കുറിച്ച് വർണ്ണിക്കാത്ത ഗ്രന്ഥങ്ങൾ നമ്മൾ എന്ത് ചെയ്യണം? തിരസ്കരിക്കണം എന്നുള്ളത്. അത് തിരസ്കരിക്കണമെന്നല്ല, അതിൽ പറയുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കാക്കകളുടെ തീർത്ഥാടന കേന്ദ്രം പോലെയാണെന്നാണ് പറയുന്നത്. അവിടെ ഇതിൽ പറയുന്നത് അങ്ങനത്തെ അതായത് ഭഗവാനെ കുറിച്ച് വർണ്ണിച്ചിട്ടുള്ള ഗ്രന്ഥങ്ങളിൽ എന്തെങ്കിലും ന്യൂനതകൾ ഉണ്ടെങ്കിൽ പോലും അതെന്താണ്, അത് ആ സാഹിത്യങ്ങള് അപൂർണമായിട്ട് രചിക്കപ്പെട്ടതാണെങ്കിൽ പോലും പരിശുദ്ധ ആത്മാക്കൾ അവയെ ശ്രവിക്കുകയും ആലപിക്കുകയും സ്വീകരിച്ച് അംഗീകരിക്കുകയും ചെയ്യുമെന്ന് ഏതിലും പറയാണ്? 11ാമത്തില് അല്ലെ. 11ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞു. 12ാമത്തെ ശ്ലോകത്തില് അവ ഉപയോഗപ്പെടുത്തുമ്പോഴാണ് ഫലവും ഇഷ്ടമാകുന്നതെന്ന്. അതെ, അതല്ലാതെ നമ്മള് അത് ഉപയോഗിക്കാതിരുന്നു കഴിഞ്ഞാൽ എന്താണ്?
അതൊരു കാര്യമില്ല എന്നുള്ളത് അല്ലെ, നമുക്കറിയാം പോലെ. അതെ അതെ. ഹരേ കൃഷ്ണ. അപ്പൊ 13ാമത്തെ ശ്ലോകത്തിലേക്ക് കടക്കാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അതോ മഹാഭാഗ ഭവാൻ മോഖതൃക് ശുചി ശ്രവ സത്യരതോ ധൃതാവൃതഃ ഉരുക്രമസ്യാഖില ബന്ധമുക്തയേ സമാധിനാനുസ്മര തദ്വിചേഷ്ടിതം. അഥോ മഹാഭാഗ ഭവാൻ മോഖതൃക് ശുചി ശ്രവ സത്യരതോ ധൃതാവൃതഃ ഉരുക്രമസ്യാഖില ബന്ധമുക്തയേ സമാധിനാനുസ്മര തദ്വിചേഷ്ടിതം. ഹരേ കൃഷ്ണ. ചൊല്ലാം. ഹരേ കൃഷ്ണ. അഥോ മഹാഭാഗ ഭവാൻ മോഖതൃക് ശുചി ശ്രവ സത്യരതോ ധൃതാവൃതഃ ഉരുക്രമസ്യാഖില ബന്ധമുക്തയേ സമാധിനാനുസ്മര തദ്വിചേഷ്ടിതം. അഥോ ആകയാൽ മഹാഭാഗ്യവാനായ ഭവാൻ അങ്ങ് സ്വയം അമോഘതൃക് ശ്രേഷ്ഠ ദാർശനികൻ ശുചി കുറ്റമറ്റ ശ്രവ വിഖ്യാതമായ സത്യരഥ സത്യസന്ധതയുടെ ശപഥമെടുക്കുകയാൽ ധൃതാവ്രതഃ ആത്മീയ ഗുണങ്ങളിൽ ദൃഢമായ ഉരുക്രമസ്യ അതിമാനുഷിക കൃത്യങ്ങൾ നിർവഹിക്കുന്ന ഒരുവൻ, അതായത് ഭഗവാൻ, അഖില സാർവലൗകികമായ ബന്ധനം മുക്തയെ നിന്നുള്ള മോചനത്തിനായി സമാധിയാൽ അനുസ്മര ആവർത്തിച്ച് സ്മരിച്ച ശേഷം അവയെ വിവരിക്കുക. വിശേഷിതം ഭഗവാന്റെ നിരവധി ലീലകൾ. വിവർത്തനം ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദ് ജയ്. അല്ലയോ വ്യാസദേവ, അങ്ങയുടെ വീക്ഷണം തികച്ചും ശരിയാണ്. അങ്ങയുടെ സൽകീർത്തി കളങ്കരഹിതവും പരിപൂർണവുമാണ്. ഇപ്പോൾ എന്താ പറഞ്ഞത്? വ്യാസദേവനോട് വ്യാസദേവന്റെ വീക്ഷണം തികച്ചും ശരിയായിട്ടുള്ളതാണ്. അങ്ങയുടെ സൽകീർത്തി കളങ്കരഹിതവും എങ്ങനെയാണ്? പരിപൂർണവുമാണ്. അങ്ങ് നിശ്ചയദാർഢ്യമുള്ളവനും സത്യസന്ധതയിൽ നിവിഷ്ടനുമാണ്. അനന്തരം അപ്രകാരം സാർവലൗകികമായ ഭൗതിക ബന്ധനങ്ങളിൽ നിന്നും സാമാന്യ ജനങ്ങളെ സ്വതന്ത്രമാക്കാനായി സമാധിയിലിരുന്ന് ഭഗവാന്റെ ലീലകൾ ധ്യാനിക്കാൻ അങ്ങേക്ക് കഴിയുന്നു. അപ്പൊ അങ്ങ് എങ്ങനെയുള്ളവനാണ്? കളങ്കരഹിതനാണ്. സൽകീർത്തി കളങ്കരഹിതവും അങ്ങയുടെ സൽകീർത്തി കളങ്കരഹിതവും പരിപൂർണമാണ്. പിന്നെന്താ പറയുന്നത്? അങ്ങ് നിശ്ചയദാർഢ്യമുള്ളവനും സത്യസന്ധയിൽ നിവിഷ്ടനുമായവനാണ്. അനന്തരം അപ്രകാരം സാർവലൗകികമായ ഭൗതിക ബന്ധനങ്ങളിൽ നിന്നും സാമാന്യ ജനങ്ങളെ സ്വതന്ത്രമാക്കാനായിട്ട് സമാധിയിലിരുന്ന് ഭഗവാന്റെ ലീലകളെ ധ്യാനിക്കാൻ അങ്ങേക്ക് കഴിയുന്നു എന്ന് വ്യാസമഹർഷിയെ കുറിച്ച് പറയാണ്. ഭാവാർത്ഥം. സാമാന്യ ജനങ്ങൾക്ക് സാഹിത്യത്തോടുള്ള അഭിരുചി നൈസർഗികമാണ്. പ്രമാണികന്മാരിൽ നിന്നും അജ്ഞാതമായതിനെ കുറിച്ച് ചിലതൊക്കെ ശ്രമിക്കാനും പഠിക്കാനും അവർ ആഗ്രഹിക്കുന്നു. എന്നാൽ ഭൗതിക ഇന്ദ്രിയങ്ങളെ തൃപ്തിപ്പെടുത്തുന്ന വിഷയങ്ങളിൽ സമ്പൂർണമായ നിർഭാഗ്യകരമായ സാഹിത്യങ്ങളാൽ അവരുടെ അഭിരുചികൾ ചൂഷണം ചെയ്യപ്പെടണം. ഏറെക്കുറെ മായയുടെ സ്വാധീനത്തിലുള്ളതും ഇന്ദ്രിയ ഇച്ഛാനിവർത്തി അവസാനിക്കുന്നതുമായ അത്തരം സാഹിത്യങ്ങളിൽ പലവിധങ്ങളായ സാംസ്കാരിക കവിതകളും ദാർശനിക വീക്ഷണങ്ങളും ഉൾപ്പെടുന്നു. ഇത്തരം സാഹിത്യങ്ങൾ ഈ കാലഘട്ടത്തിൽ യുക്തിയുക്തമായി നിരർത്ഥകമെങ്കിലും അല്പജ്ഞാനികളുടെ ശ്രദ്ധ ആകർഷിക്കാൻ വൈവിധ്യമായി അലങ്കരിക്കപ്പെട്ടിരിക്കുന്നു. അപ്രകാരം ആകർഷിതരാകുന്ന ജീവാത്മാക്കൾ കോടിക്കണക്കിന് പുരുഷാന്തരങ്ങൾ യാതൊരു പ്രതീക്ഷയ്ക്കും വകയില്ലാതെ ആതിഥ്യമായി ഭൗതിക ബന്ധനങ്ങളിൽ അകപ്പെടുന്നു. ഇവിടെ എന്താ പറഞ്ഞ? സാമാന്യ ജനങ്ങൾക്ക് സാഹിത്യത്തിലുള്ള അഭിരുചി നൈസർഗികമാണ്. പ്രാമാണികന്മാരിൽ നിന്നും അജ്ഞാതമായതിനെ കുറിച്ച് ചിലതൊക്കെ ശ്രവിക്കാനും പഠിക്കാനും അവർ ആഗ്രഹിക്കുന്നു. അപ്പൊ സാമാന്യ ജനങ്ങൾക്ക് എന്താണ്? സാഹിത്യത്തിനോട് അഭിരുചി ഉള്ളതാണ്. അവരെന്താ ചെയ്യണത്? പ്രാമാണികരിൽ നിന്ന് അജ്ഞാതമായതിനെ കുറിച്ച് ചിലതൊക്കെ ശ്രവിക്കാനും പഠിക്കാനുമാണ് അവർ ആഗ്രഹിക്കുന്നത്. എന്നാൽ ഭൗതിക ഇന്ദ്രിയ വിഷയങ്ങളെ തൃപ്തിപ്പെടുത്തുന്ന വിഷയങ്ങളിൽ സമ്പൂർണമായ നിർഭാഗ്യകരമായ സാഹിത്യങ്ങളിൽ അവരുടെ അഭിരുചികൾ ചൂഷണം ചെയ്യപ്പെടുന്നു. അപ്പൊ കൂടുതൽ അവരെന്തിലാണ് താല്പര്യം പോകുന്നത്? അവരുടെ ഇന്ദ്രിയങ്ങൾ ആഗ്രഹിക്കുന്നത് എത്തരത്തിലുള്ള വിഷയങ്ങളാണ്? ഭൗതിക ഇന്ദ്രിയങ്ങളെ സംതൃപ്തിപ്പെടുത്തുന്ന വിഷയങ്ങളിൽ.
ഏറെക്കുറെ മായയുടെ സ്വാധീനത്തിലുള്ളതും ഇന്ദ്രിയ ഇച്ഛാനിവർത്തിയിൽ അവസാനിക്കുന്നതുമായ ഇത്തരം സാഹിത്യങ്ങളിൽ പലവിധങ്ങളായ സാംസ്കാരിക കവിതകളും ദാർശനിക വീക്ഷണങ്ങളും ഉൾപ്പെടുന്നു. അപ്പൊ ഇത്തരത്തിലുള്ള സാഹിത്യങ്ങൾ എന്ന് പറയുമ്പോൾ അതിൽ എന്തൊക്കെ വരും? അതിൽ സാഹിത്യങ്ങൾ, സാംസ്കാരിക കവിതകള്, ദാർശനിക വീക്ഷണങ്ങളൊക്കെയാണ് ഇതിൽ ഉൾപ്പെടുന്നത്. ഇത്തരം സാഹിത്യങ്ങൾ ഈ കാലഘട്ടത്തിൽ യുക്തിയുക്തമായി നിരർത്ഥകമെങ്കിലും അല്പജ്ഞാനികളുടെ ശ്രദ്ധ ആകർഷിക്കാൻ വൈവിധ്യമായി അലങ്കരിക്കപ്പെട്ടു. അപ്പൊ ഇത്തരം സാഹിത്യങ്ങള് ഈ യുഗത്തില് ഈ കാലഘട്ടത്തിൽ അങ്ങനെ അത് നിരർത്ഥകമാണ്, അത് ആവശ്യമില്ലാത്തതാണ്. പക്ഷെ അല്പജ്ഞാനികളുടെ ശ്രദ്ധ ആകർഷിക്കാനായിട്ട് എന്താണത്, അത് വൈവിധ്യമായിട്ട് അലങ്കരിക്കപ്പെടും. അപ്പൊ പല രീതിയിൽ ഇത്തരത്തിലുള്ള സാഹിത്യങ്ങൾ ആകർഷിക്കത്തക്ക രീതിയിലായിരിക്കും ഇത്തരം സാഹിത്യങ്ങളുടെ രചന നടന്നിട്ടുണ്ടാകുന്നത്, അലങ്കരിക്കപ്പെട്ടിരിക്കുന്നതായിരിക്കും. അപ്രകാരം ആകർഷിതരാകുന്ന ജീവാത്മാക്കൾ കോടിക്കണക്കിന് പുരുഷാന്തരങ്ങൾ യാതൊരു പ്രതീക്ഷയ്ക്കും വകയില്ലാതെ ആധിക്യമായി ഭൗതിക ബന്ധനങ്ങളിൽ അകപ്പെടുന്നു. അപ്പൊ ഇത്തരം സാഹിത്യങ്ങളിൽ ആകർഷിക്കപ്പെടുന്ന ജീവാത്മാക്കൾക്ക് എന്താ സംഭവിക്കുന്നത്? ഭഗവാനെ കുറിച്ച് ഒരു ജ്ഞാനമില്ലാതെ, അതീന്ദ്രിയമായ ആ ഒരു ജ്ഞാനമില്ലാതെ സ്വാഭാവികമായിട്ടും എങ്ങോട്ട് പോകാനോ ഒരു ഭഗവാനെ കുറിച്ച് അറിയാനോ സാക്ഷാത്കാരം നേടാനോ അവർക്ക് സാധിക്കാതെ യാതൊരു പ്രതീക്ഷയ്ക്കും വകയില്ലാതെ അവർ ഈ ഭൗതിക ബന്ധനത്തിൽ അകപ്പെട്ടു പോവുകയാണ് ചെയ്യുന്നത്. ശ്രീ നാരദ മഹർഷി വൈഷ്ണവരിൽ അതിശ്രേഷ്ഠനാകിയാൽ നിരർത്ഥക സാഹിത്യത്തിന്റെ ഇരകളായ അത്തരം നിർഭാഗ്യവാന്മാരോട് അനുകമ്പയുള്ളവനാകുന്നു. അപ്പോ നാരദ മഹർഷിയെ എങ്ങനെയാണ്? ശ്രേഷ്ഠനായ ഒരു വൈഷ്ണവനാണ്. അതുകൊണ്ട് തന്നെ ഇത്തരത്തില് നിരർത്ഥക സാഹിത്യത്തിന് ഇരകളായിട്ടുള്ള നിർഭാഗ്യവാന്മാരോട് അനുകമ്പ ഉള്ളവനായിരുന്നു നാരദ മഹർഷി. ആകയാൽ അദ്ദേഹം ശ്രീ വ്യാസദേവനെ അതീന്ദ്രിയ സാഹിത്യം രചിക്കുവാൻ നിർദ്ദേശിച്ചു. അതുകൊണ്ടാണ് നാരദ മഹർഷി തന്റെ ശിഷ്യനായിട്ടുള്ള വ്യാസദേവന്റെ അടുത്ത് ആ അതീന്ദ്രിയമായ സാഹിത്യം രചിക്കാനായിട്ട് നിർദ്ദേശിച്ചത്. അത് മനോജ്ഞ ഗംഭീരവും ആകർഷകവും മാത്രമല്ല, സർവ്വവിധ ഭൗതിക ബന്ധനങ്ങളിൽ നിന്നും ജീവാത്മാക്കൾക്ക് മോചനം യഥാർത്ഥമായും പ്രാപ്തമാക്കുന്നു. അപ്പൊ അതെങ്ങനെയാണ്? അത് മറ്റുള്ളവരെ ആകർഷിക്കുന്നത് മാത്രമല്ല, ഭൗതിക ബന്ധനങ്ങളിൽ നിന്ന് ജീവാത്മാക്കൾക്ക് മോചനം യഥാർത്ഥമായും പ്രാപ്തമാക്കുന്ന വിധത്തിലായിരുന്നു ഈ അതീന്ദ്രിയ സാഹിത്യം. വസ്തുതകളെ വാസ്തവിക പരിപ്രേക്ഷ്യത്തിൽ ദർശിക്കാൻ അവർ യഥാർത്ഥമായി പരിശീലിച്ചവരാകിയാൽ ശ്രീ വ്യാസദേവൻ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പ്രതിനിധികൾ അധികാരം നൽകപ്പെട്ടവരാണ്. അപ്പോ വസ്തുതകളെ വാസ്തവിക പരിപ്രേക്ഷ്യത്തിൽ ദർശിക്കാൻ അവർ യഥാർത്ഥമായി ആയതുകൊണ്ട് തന്നെ ഭഗവാന്റെ അവതാരമാണ് വ്യാസ മഹർഷി. അത് മാത്രമല്ല, എന്താണ്, വസ്തുതകളെ ശരിയായ രീതിയിൽ ദർശിക്കാനായിട്ട് പരിശീലനം പരിശീലിച്ചവരായതുകൊണ്ട് തന്നെ വ്യാസദേവൻ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പ്രതിനിധികൾ അധികാരം നൽകപ്പെട്ടവരാണ്. കാരണം ആ പരമ്പരയിൽ നിന്ന് വന്നിരിക്കുന്നതാണത്. നാരദ മഹർഷിയുടെ നിർദ്ദേശപ്രകാരമാണ് ചെയ്യുന്നത്. ശ്രീ വ്യാസദേവനും അദ്ദേഹത്തിന്റെ പ്രതിനിധികളും ആത്മീയ പ്രബുദ്ധതയുള്ളവരാകിയാൽ, മനഃശുദ്ധിയുള്ളവരും ഭക്തിയുടെ സേവന നിരതരാകിയാൽ പ്രതിജ്ഞയിൽ നിശ്ചയദാർഢ്യമുള്ളവരുമാകുന്നു. അപ്പോ വ്യാസദേവനും അദ്ദേഹത്തിന്റെ പ്രതിനിധികളും ആ പരമ്പരയിലെ പറയുന്നതാണ് അല്ലെ, ഗുരു പരമ്പരയിൽ വരുന്ന വ്യാസദേവനും അദ്ദേഹത്തിന്റെ പ്രതിനിധികൾ. അപ്പൊ എല്ലാ ഗുരുക്കന്മാരും ആരുടെ പ്രതിനിധിയായിട്ട് വരുന്നത്? വ്യാസദേവന്റെ പ്രതിനിധിയായിട്ട് വരുന്നത്. അതുകൊണ്ട് നമ്മൾ ഗുരു ഇരിക്കുന്ന സ്ഥാനത്തിന് വ്യാസാസനം എന്നാണ് പറയുന്നത്. ആ പ്രബുദ്ധതയുള്ളവരായതുകൊണ്ട് തന്നെ, മനഃശുദ്ധിയുള്ളവരും ഭക്തിയുടെ സേവന നിരതരായതുകൊണ്ട് തന്നെ പ്രതിജ്ഞയിൽ നിശ്ചയദാർഢ്യമുള്ളവരായിരിക്കും. അവരെങ്ങനെയുള്ളവരാണ്? അവര് മനഃശുദ്ധിയുള്ളവരും അതേപോലെ തന്നെ പ്രതിജ്ഞയിൽ നിശ്ചയദാർഢ്യമുള്ളവരുമാകുന്നു അവർ. മാത്രമല്ല, ഭൗതിക പ്രവർത്തനങ്ങളിൽ അടിയുറച്ച പതിതാത്മാക്കളെ പരിത്രാണനം ചെയ്യാൻ തീരുമാനിച്ചുറച്ചവരാണവർ. അവരെന്താണ്? ഈ ഭൗതിക പ്രവർത്തനങ്ങളിൽ മാത്രം മുഴുകിയിരിക്കുന്ന, ഭൗതികമായിട്ടുള്ള വിഷയങ്ങളിൽ മാത്രം മുഴുകിയിരിക്കുന്ന അടിയുറച്ച പതിതാത്മാക്കള്, അത്രയും തരം താണിരിക്കുന്ന പതിതാത്മാക്കളെ പരിത്രാണനം ചെയ്യാൻ, അവരെ സാക്ഷാത്കാരത്തിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചുറച്ചവരാണ് ആര്? ഇത്തരത്തിലുള്ളവര്. അനുദിനം പുതിയ വാർത്തകളെ സ്വീകരിക്കാൻ പതിതാത്മാക്കൾ അത്യധികം ഉത്സുകരാണ്. അതുകൊണ്ട് തന്നെ അനുദിനം പുതിയ വാർത്തകൾ സ്വീകരിക്കാൻ പതിതാത്മാക്കൾ ഉത്സുകരാണ്. അപ്പൊ ഓരോ ദിവസവും പുതിയ പുതിയ വാർത്തകൾ കേൾക്കാൻ ആര് ഉത്സുകരാണ്? പതിതാത്മാക്കൾ. അത്തരം ഉത്സുകരായ സാമാന്യ ജനങ്ങൾക്ക് വ്യാസദേവനെ അഥവാ നാരദനെ പോലുള്ള അതീന്ദ്രിയവാദികൾ ആത്മീയ ലോകത്തിലെ വിചിത്രവും അപൂർവമായ വാർത്തകൾ വിതരണം ചെയ്യുന്നു. അപ്പോ എന്നും പുതിയ പുതിയ വാർത്തകൾ കേൾക്കാനായിട്ട് ഉത്സുകരായിട്ടുള്ളതാണ് ഈ പതിതാത്മാക്കളെല്ലാം. അതുകൊണ്ട് തന്നെ അത്തരം ഉത്സുകരായിട്ടുള്ള സാമാന്യ ജനങ്ങൾക്ക് വ്യാസദേവൻ എന്താ ചെയ്യുന്നത്? അല്ലെങ്കിൽ നാരദ മഹർഷിയെ പോലുള്ള അതീന്ദ്രിയവാദികള് ആത്മീയ ലോകത്തിലെ
വിചിത്രവും അപൂർവമായ വാർത്തകൾ വിതരണം ചെയ്യുന്നു. കാരണം ആത്മീയ ലോകത്തിലെ വാർത്തകൾ എന്ന് പറയുന്നത്, ആത്മീയ ലോകത്തിലെ വാർത്തകൾ എന്ന് പറഞ്ഞാൽ നമുക്ക് അത്ഭുതമായിട്ടുള്ളതും വിചിത്രവുമായിട്ടുള്ളതും അപൂർവമായിട്ടുള്ള കാര്യങ്ങളാണ് അല്ലെ. അതിനെക്കുറിച്ച് വിതരണം ചെയ്യാണ് ചെയ്യുന്നത്. സമസ്ത സൃഷ്ടിയുടെയും ഒരേ ഒരു ഭാഗം മാത്രമാണ് ഭൗതിക ലോകമെന്നും ഈ ഭൂഗോളം സമഗ്ര ഭൗതിക ലോകത്തിന്റെയും ഒരേ ഒരു അംശം മാത്രമാണെന്നും ഭഗവത്ഗീതയിൽ ഉദ്ബോധിപ്പിച്ചിരിക്കുന്നു. അപ്പോ ഒരു ഒരു വലിയൊരു വട്ടം എടുത്തു കഴിഞ്ഞാൽ ഒരു പ്രപഞ്ചത്തിന്റെ 3 ഭാഗവും എന്താണ്? ആത്മീയ ഭാഗമാണ്. ഈ ഒരേ ഒരു ഭാഗം മാത്രമാണ് എന്ത് വരുന്നത്? ഈ ഭൗതിക ലോകം വരുന്നത്. അത്രയും ചെറിയൊരു അംശമാണ് ഭൗതിക ലോകം, പ്രപഞ്ചത്തിന്റെ ചെറിയൊരു അംശമാണ്. ബാക്കി 4ൽ ഒരു ഭാഗം മാത്രമാണ് ഭൗതിക ലോകം. ബാക്കി 3 ഭാഗം ഏതാണ്? ആത്മീയ ലോകങ്ങളാണ് വരുന്നത്. ഭൗതിക ലോകം മാത്രമല്ല, ഈ ഭൂഗോളം എന്ന് പറയുന്നതോ സമഗ്ര ഭൗതിക ലോകത്തിന്റെയും ഒരേ ഒരു അംശം മാത്രമാണ് എന്ത്? ഭൂഗോളം എന്ന് പറയുന്നത്. അത് ഭഗവത്ഗീതയിൽ ഉദ്ബോധിപ്പിച്ചിരിക്കുന്നു. അറിയാവുന്നതാണല്ലേ. അപ്പൊ നമുക്ക് സാഹിത്യപരമായ രചന നടത്തുന്ന 1000 വ്യക്തികൾ ലോകം മുഴുവൻ ഉണ്ടെന്ന് മാത്രമല്ല, അവർ അനേക സഹസ്ര സാഹിത്യ സംബന്ധ രചനകൾ സാമാന്യ ജനങ്ങൾക്ക് അറിവ് പകരുന്നതിനായി 1000 വർഷങ്ങളായി രചിക്കുന്നു. നിർഭാഗ്യവശാൽ അവയൊന്നും തന്നെ ഭൂമിയിൽ സമാധാനവും പ്രശാന്തതയും വരുത്തിയില്ല. ആത്മീയ ശൂന്യത ആ സാഹിത്യ രചനകളിലുള്ളതായിരുന്നു അതിന്റെ മുഖ്യ കാരണം. ആകയാൽ മാനവശക്തിയുടെ പ്രമുഖ ഭാഗത്തെയും നശിപ്പിക്കുന്ന ഭൗതിക സംസ്കാരത്തിന്റെ കഠോര വേദനയിൽ നിന്നും ക്ലേശിക്കുന്ന മാനവരാശിക്ക് മുക്തി എന്ന അഭികാമ്യ ഫലം പ്രാപ്തമാക്കാനായി വേദസാഹിത്യങ്ങളെ വിശേഷിച്ചും ഭഗവത്ഗീതയെയും ഭാഗവതത്തെയും സവിശേഷമായി ശുപാർശ ചെയ്യപ്പെടുന്നു. അപ്പൊ സാഹിത്യപരമായ രചന നടത്തുന്ന 1000 വ്യക്തികൾ ലോകം മുഴുവൻ ഉണ്ടെന്ന് മാത്രമല്ല, അവർ അനേക സഹസ്രം സാഹിത്യ സംബന്ധ രചനകൾ സാമാന്യ ജനങ്ങൾക്ക് അറിവ് പകരുന്നതിനായി 1000 വർഷങ്ങളായി രചിക്കുന്നു. അപ്പോ ഈ സാഹിത്യ രചനകൾ നടത്താനായിട്ട് ഒരു വ്യക്തി അല്ലല്ലേ, 1000-ലധികം വ്യക്തികളുണ്ട് ലോകം മുഴുവനും. ആ 1000-ലധികമുള്ള വ്യക്തികളിൽ അനേകം സഹസ്രം സാഹിത്യ രചനകള് സാമാന്യ ജനങ്ങൾക്ക് അറിവ് പകരാനായിട്ട് 1000 വർഷങ്ങളായിട്ട് അവര് രചിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നിർഭാഗ്യവശാൽ എന്താണ്? അവയൊന്നും തന്നെ ഭൂമിയിൽ സമാധാനവും പ്രശാന്തതയും വരുത്തില്ല. പക്ഷെ ഇത്തരത്തിലുള്ള സാഹിത്യങ്ങൾ ഒന്നും തന്നെ ഈ ഭൂമിയിലെ ജനങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള സമാധാനോ പ്രശാന്തതയൊന്നും വരുത്തിയില്ല. ആത്മീയ ശൂന്യത ആ സാഹിത്യ രചനകളിൽ ഉണ്ടായിരുന്നു എന്നതാണ് ഇതിന് കാരണം. എന്തുകൊണ്ടാണ് ആ സാഹിത്യങ്ങളെ കൊണ്ട് സമാധാനം കിട്ടാതെ പോയത്? ആത്മീയമായൊരു ശൂന്യത ആ രചനകളിൽ ഉണ്ടായിരുന്നു എന്നതാണ് അതിന്റെ മുഖ്യമായ കാരണം. ആകയാൽ മാനവശക്തിയുടെ പ്രമുഖ ഭാഗത്തെയും നശിപ്പിക്കുന്ന ഭൗതിക സംസ്കാരത്തിന്റെ കഠോര വേദനയിൽ നിന്നും ക്ലേശിക്കുന്ന മാനവരാശിക്ക് മുക്തി എന്ന അഭികാമ്യ ഫലം പ്രാപ്തമാക്കാനായി വേദസാഹിത്യങ്ങളെ വിശേഷിച്ചും ഭഗവത്ഗീതയെയും ഭാഗവതത്തെയും സവിശേഷമായി ശുപാർശ ചെയ്യുന്നു. അപ്പൊ അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള കുറെ സാഹിത്യങ്ങൾ ഭൂമിയിൽ ഉണ്ടെങ്കിലും അതിനൊന്നും എന്ത് സാധിക്കില്ല? അതിന് സമാധാനവും പ്രശാന്തതയും വരുത്താനായിട്ട് സാധിച്ചില്ല. കാരണം അതിലൊക്കെ ആത്മീയമായൊരു ശൂന്യത അനുഭവപ്പെട്ടതായിരുന്നു അതിന്റെ കാരണം. അതുകൊണ്ട് തന്നെ മാനവശക്തിയുടെ പ്രമുഖ ഭാഗത്തെയും നശിപ്പിക്കുന്ന ആ ഭൗതിക സംസ്കാരത്തിന്റെ കഠോര വേദനയിൽ നിന്നും ക്ലേശിക്കുന്ന ആ മാനവരാശിക്ക്, മനുഷ്യർക്ക് മുക്തി ലഭിക്കാനായിട്ട് പ്രാപ്തമാക്കാനായിട്ട് വേദസാഹിത്യങ്ങളെ വിശേഷിച്ചും ഭഗവത്ഗീതയും ഭാഗവതത്തെയും സവിശേഷമായിട്ട് ശുപാർശ ചെയ്യണം. അപ്പോ മാനവരാശിക്ക് മുക്തി ലഭിക്കാൻ വേണ്ടിയിട്ട് നിർദ്ദേശിക്കുന്ന വേദസാഹിത്യങ്ങൾ അത് ഏതൊക്കെ പറയുന്നത്? ഭഗവത്ഗീതയും ഭാഗവതമാണെന്ന് ഇവിടെ ശുപാർശ ചെയ്യാണ്. വ്യാസദേവനാൽ രേഖപ്പെടുത്തപ്പെട്ട ഭഗവാനാൽ സ്വയം അരുളി ചെയ്യപ്പെട്ട സന്ദേശമാണ് ഭഗവത്ഗീത. അപ്പൊ ഭഗവത്ഗീത എന്ന് പറയുന്നത് ഭഗവാന്റെ വാണിയാണ്. വ്യാസദേവനാൽ രേഖപ്പെടുത്തപ്പെട്ടതാണത്. അതായത് ഭഗവാൻ തന്നെയാണ് വ്യാസദേവൻ അല്ലെ. വ്യാസദേവനാൽ രേഖപ്പെടുത്തപ്പെട്ടതാണ്. ഭഗവാൻ സ്വയം അരുളി ചെയ്യപ്പെട്ടതാണ് എന്ത്? ഭഗവത്ഗീത. അതേ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ കർമ്മങ്ങളുടെ അതീന്ദ്രിയ ആഖ്യാനമാണ് ശ്രീമദ് ഭാഗവതം. ശ്രീമദ് ഭാഗവതം എന്ന് പറയുന്നതോ ഭഗവാന്റെ തന്നെ കർമ്മങ്ങളുടെ അതീന്ദ്രിയ ആഖ്യാനമാണ് ശ്രീമദ് ഭാഗവതം എന്ന് പറയുന്നത്. അപ്പൊ ഭഗവത്ഗീതയും ഭാഗവതവും തമ്മിലുള്ള വ്യത്യാസം എന്താന്ന് മനസ്സിലാക്കാൻ നമുക്കൂടെ സാധിക്കുകയാണ്. ഭഗവത്ഗീത എന്ന് പറയുന്നത് ഭഗവാനാൽ അരുളി ചെയ്യപ്പെട്ടതാണ്, ഭഗവാന്റെ സന്ദേശമാണ് ഭഗവത്ഗീത. ഭാഗവതം എന്ന് പറയുന്നത് ഭഗവാന്റെ
ലീലകളുടെ അതീന്ദ്രിയമായ വ്യാഖ്യാനമാണ് ഭഗവാനെ കുറിച്ച് പറയുന്നത്. ഭഗവാന്റെ ലീലകളെ കുറിച്ച് പറയുന്നതാണ് എന്ത്? ശ്രീമദ് ഭാഗവതം എന്ന് പറയുന്നത്. ശ്രീമദ് ഭാഗവതത്തിന് മാത്രമേ ജീവാത്മാക്കളുടെ അതിയായ ആഗ്രഹങ്ങൾക്ക് സംതൃപ്തി വരുത്തി ക്ലേശങ്ങളിൽ നിന്ന് മുക്തിയും ശാശ്വത സമാധാനവും പ്രദാനം ചെയ്യാൻ സാധ്യമാകുകയുള്ളൂ. ഇപ്പോ ഭാഗവതത്തിന് മാത്രമേ എന്ത് സാധിക്കുള്ളൂ എന്ന് പറയാണ് ഇവിടെ. ജീവാത്മാക്കളുടെ ആഗ്രഹങ്ങൾക്ക്, അതിയായ ആഗ്രഹങ്ങൾക്ക് സംതൃപ്തി വരുത്തി ക്ലേശങ്ങളിൽ നിന്ന് മുക്തിയും ശാശ്വതമായ സമാധാനവും പ്രദാനം ചെയ്യാൻ ഏതിനു മാത്രമേ സാധിക്കുള്ളൂ? ഭാഗവതത്തിന് മാത്രമേ സാധിക്കുള്ളൂ എന്നിവിടെ പറയാണ്. ആകയാൽ സമ്പൂർണ്ണ ജഗത്തിലെയും സർവ്വ ജീവാത്മാക്കളുടെയും എല്ലാവിധ ഭൗതിക ബന്ധനങ്ങളിൽ നിന്നുള്ള പൂർണ്ണ വിമോചനത്തെ ഉദ്ദേശിച്ചിട്ടുള്ളതാണ് ശ്രീമദ് ഭാഗവതം. അപ്പൊ അതുകൊണ്ട് തന്നെ സമ്പൂർണ്ണ ജഗത്തിലെ എല്ലാ ലോകത്തിലെയും സർവ്വ ജീവാത്മാക്കളുടെയും എല്ലാവിധ ഭൗതിക ബന്ധനങ്ങളിൽ നിന്നുള്ള പൂർണ്ണ വിമോചനത്തെ ഉദ്ദേശിച്ചിട്ടുള്ളതാണ് എന്ത്? ശ്രീമദ് ഭാഗവതം എന്ന് പറയുന്നത്. അപ്പൊ അത്രയും ശ്രേഷ്ഠമായ ഒരു ഗ്രന്ഥമാണ് എന്ത്? ശ്രീമദ് ഭാഗവതം. ഭാഗവതം എന്ന് പറഞ്ഞാൽ സ്വയം ഭഗവാൻ തന്നെയാണത്, അല്ലെ? അതുകൊണ്ട് തന്നെ അത്രയും വിശേഷപ്പെട്ട ഒരു ഗ്രന്ഥമാണ് ശ്രീമദ് ഭാഗവതം. ഭഗവത് ലീലകളുടെ അത്തരം അതീന്ദ്രിയ ആഖ്യാനങ്ങൾ ഭഗവാന്റെ അതീന്ദ്രിയ പ്രേമയുഗ സേവനത്തിൽ പൂർണ്ണമായും ആമഗ്നരായ വ്യാസദേവ പ്രതിനിധികൾക്കും വ്യാസദേവനെ പോലുള്ള മുക്താത്മാക്കൾക്കും മാത്രമേ വിശദമായി വർണ്ണിക്കുവാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ ഭഗവാന്റെ അതീന്ദ്രിയമായിട്ടുള്ള സേവനത്തിൽ പൂർണ്ണമായും ആമഗ്നരായിട്ടുള്ള വ്യാസദേവ പ്രതിനിധികൾക്ക് അല്ലെങ്കിൽ വ്യാസദേവനെ പോലുള്ള മുക്താത്മാക്കൾക്ക് മാത്രമേ ഭഗവാന്റെ ഇത്തരത്തിലുള്ള മഹാത്മ്യങ്ങളും ലീലകളും ഇതൊക്കെ വർണ്ണിക്കാനായിട്ട് സാധിക്കുന്നുള്ളൂ. അത്തരം ഭക്തന്മാർക്ക് മാത്രമേ ഭഗവത് ലീലകളും അവയുടെ അതീന്ദ്രിയ സ്വഭാവവും ഭക്തിയുടെ സേവന മാർഗത്തിലൂടെ താനെ സ്പഷ്ടമാകുള്ളൂ. വർണ്ണിക്കാൻ മാത്രം സാധിക്കുള്ളൂ എന്ന് മാത്രമല്ല, അത്തരത്തിലുള്ള ഭക്തന്മാർക്ക് മാത്രമേ ഭഗവാന്റെ ഈ അതീന്ദ്രിയ സ്വഭാവവും ലീലകളും ഭക്തിയുടെ സേവന മാർഗത്തിലൂടെ താനെ സ്പഷ്ടമാകുകയുള്ളൂ. അപ്പൊ ഇതൊക്കെ മനസ്സിലാക്കണമെങ്കിൽ എന്ത് വേണം? ഭക്തിയുടെ സേവന മാർഗം നമ്മള് പിന്തുടരേണ്ടതാണ്. അങ്ങനെയുള്ള ഭക്തിയുടെ സേവനം ചെയ്യുന്ന അതീന്ദ്രിയ ഭക്തന്മാർക്ക് മാത്രമേ ഭഗവാന്റെ അതീന്ദ്രിയ ലീലകളെ കുറിച്ചും സ്വഭാവത്തെ കുറിച്ചും എല്ലാം മനസ്സിലാക്കാനായിട്ടും സാധിക്കുന്നുള്ളൂ. അനേക വർഷം ആ ശ്രദ്ധാവിഷയത്തെ നിരീക്ഷിച്ചാലും ഭക്തന്മാർക്കല്ലാതെ മറ്റാർക്കും ഭഗവത് കർമ്മങ്ങൾ മനസ്സിലാക്കാനോ വിവരിക്കാനോ കഴിയില്ല. അപ്പൊ അനേക വർഷം ആ ശ്രദ്ധ വിഷയത്തെ നമ്മൾ എത്ര നിരീക്ഷിച്ചാലും ഭക്തന്മാർക്കല്ലാതെ ഭഗവാന്റെ കർമ്മങ്ങളെ കുറിച്ച് മനസ്സിലാക്കാനോ വിവരിക്കാനോ ആർക്കും കഴിയില്ല. അപ്പൊ എത്ര നമ്മൾ അതിനെ കുറിച്ച് പഠിക്കാൻ നോക്കിയാലും നമ്മൾ ആ വിഷയത്തെ ശ്രദ്ധ അതിലേക്ക് കൊണ്ടുവന്നാലും ഭക്തന്മാർക്കല്ലാത്തവർക്ക് ഈ ഭഗവാന്റെ കർമ്മങ്ങളെ കുറിച്ചോ ഭഗവാന്റെ ഈ അതീന്ദ്രിയമായ കർമ്മങ്ങളെ കുറിച്ച് ഭഗവാന്റെ നാമം, രൂപം, ഗുണം, ലീലകൾ ഇതൊക്കെയാണ് ഇതിൽ വർണ്ണിച്ചിരിക്കുന്നത് അല്ലെ, അത് മനസ്സിലാക്കാനോ വിവരിക്കാനോ സാധിക്കില്ല. നമ്മൾ പറയുന്നുണ്ട് പരിശുദ്ധി ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഭഗവാനെ കുറിച്ച് ഗ്രഹിക്കാൻ സാധിക്കുള്ളൂ. ഇപ്പൊ ഭഗവത്ഗീത പഠിക്കുമ്പോഴും നമ്മൾ പറയുന്നത് അങ്ങനെയാണ്. ഭാഗവതം എല്ലാം എന്താ പറയുന്നത്? നമ്മള് ഭക്തിയുടെ സേവനത്തിലൂടെ നമ്മൾ എന്താ പറയുന്നത്? നമ്മള് പരിശുദ്ധി ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് സാധിക്കുള്ളൂ. പറയുന്നുണ്ട് ഭക്തിരസാമൃത സിന്ധുവിൽ പറയുന്നല്ല, ശ്രീകൃഷ്ണൻ നാമാതി ന ഭാവേദ്ഗ്രാഹ്യം ഇന്ദ്രിയഹി എന്ന് പറയുന്നത്. അതായത് ഭഗവാന്റെ നാമം, രൂപം, ഗുണം, ലീലകൾ ഇതിനെ കുറിച്ച് അറിയണമെങ്കിൽ എന്ത് വേണം? നമ്മുടെ ഇന്ദ്രിയങ്ങൾ പരിശുദ്ധമാകണം. എങ്കിൽ മാത്രമേ നമുക്കത് സാധിക്കുള്ളൂ. അതിനാണ് നമ്മൾ എന്ത് പറയുന്നത്? നാമം ജപിക്കാൻ പറയുന്നത്. ഭഗവാന്റെ ലീലകളെ കുറിച്ച് ഭാഗവതം വായിക്കുക, ഭഗവത്ഗീത വായിക്കണം, നാമം ജപിക്കണം എന്ന് പറയുന്നത് എന്താണ്? എത്രത്തോളം നമ്മൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക, നാമം ജപിച്ചുകൊണ്ടിരിക്കുക, ഭഗവത്ഗീത, ഭാഗവതം പോലുള്ള ഗ്രന്ഥങ്ങൾ വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ഇന്ദ്രിയങ്ങൾ എന്താണ്? സ്വാഭാവികമായിട്ട് തന്നെ പരിശുദ്ധമാകുകയാണ് ചെയ്യുന്നത്. നമ്മുടെ ഉള്ളിലെ ഭൗതിക മാലിന്യങ്ങളെല്ലാം ഇല്ലാതാകുന്നു. അപ്പൊ നമുക്ക് എന്ത് സാധിക്കും? ഭഗവാനെ കുറിച്ചുള്ള കാര്യങ്ങൾ ഗ്രഹിക്കാൻ നമുക്ക് സാധിക്കും. അല്ലാതെ മനസ്സിലാക്കാനോ ഗ്രഹിക്കാനോ വിവരിക്കാനോ ഒന്നും കഴിയില്ല. ഏകദേശം 5000 വർഷങ്ങൾക്ക് മുമ്പ് ആ മഹത് ഗ്രന്ഥത്തിൽ പ്രവചിച്ചതൊക്കെയും ഇപ്പോൾ അതേപോലെ സംഭവിക്കുന്നു. അപ്പോ ഈ മഹത് ഗ്രന്ഥത്തില്, ഭാഗവതത്തില് ഇപ്പൊ പറഞ്ഞ കാര്യങ്ങളല്ല ഇതൊന്നും അല്ലെ. 5000 വർഷങ്ങൾക്ക് മുമ്പ് ആ ഗ്രന്ഥത്തിൽ പ്രവചിച്ചതാണ് ഇപ്പൊ നമുക്ക് ഈ സംഭവിക്കുന്നതായിട്ട് കാണാം. നമുക്ക് എന്തറിയാം? ഭഗവാന്റെ അവതാരങ്ങളെ കുറിച്ച് പറഞ്ഞത് തന്നെ. ഇപ്പൊ വരാനുള്ള ഒരു അവതാരം കൽക്കി അവതാരം. പക്ഷെ ഈ ഭാഗവതത്തിൽ നമ്മൾ പറയുന്നുണ്ടായിരുന്നു ശ്രീബുദ്ധൻ അവതരിക്കുമെന്ന് പറഞ്ഞു അല്ലെ. ശ്രീബുദ്ധൻ അവതരിച്ചു. അതേപോലെ തന്നെ ഓരോ കാര്യങ്ങളും എന്താണ് അതിൽ പറഞ്ഞിരിക്കുന്നത് അതേപോലെ സംഭവിക്കുകയാണ് ചെയ്യുന്നത്. കലിയുഗത്തെ കുറിച്ച്, കലിയുഗം തുടങ്ങുന്നതിന് മുന്നേ തന്നെ കലിയുഗത്തെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പൊ എന്താണ്? കലിയുഗത്തിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് കുറെ കാര്യങ്ങൾ. അപ്പൊ അതാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത് അതേപോലെ സംഭവിക്കുന്നു. അത്രത്തോളം കൃത്യവും യഥാർത്ഥവുമാണ് ശ്രീമദ് ഭാഗവതം. ആകയാൽ ഭൂതം, വർത്തമാനം, ഭാവി എന്നിവയെ രചയിതാവിന്റെ ദൃഷ്ടി
സമ്പൂർണമായി ഗ്രഹിക്കുന്നു. ആകയാൽ ഭൂതം, വർത്തമാനം, ഭാവി എന്നിവയെ രചയിതാവിന്റെ ദൃഷ്ടി സമ്പൂർണമായി ഗ്രഹിക്കുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ രചിക്കുന്ന വ്യക്തിക്ക് എന്ത് സാധിക്കാണ്? രചയിതാവിന്റെ ദൃഷ്ടിയില് സമ്പൂർണമായിട്ട് ഗ്രഹിക്കാനായിട്ട് ഭൂതവും ഭാവിയും വർത്തമാനവും ഗ്രഹിക്കാനായിട്ട് സാധിക്കുന്നു. അത്തരം മുക്താത്മാക്കൾ വീക്ഷണം, വിവേകം എന്നിവയുടെ ശക്തിയിൽ മാത്രമല്ല ശ്രവണ, സ്വീകരണം, ചിന്താവികാരം തുടങ്ങിയ മറ്റെല്ലാ ഇന്ദ്രിയ പ്രവർത്തനങ്ങളിലും പ്രവീണരാണ്. അപ്പൊ ഇത്തരത്തിലുള്ള മുക്താത്മാക്കള്, വ്യാസമഹർഷിയെ പോലുള്ള അത്തരത്തിലുള്ള മുക്താത്മാക്കളുടെ വീക്ഷണം, വിവേകം എന്നിവയുടെ ശക്തിയിൽ മാത്രമല്ല ശ്രവണ, സ്വീകരണം, ചിന്താവികാരം തുടങ്ങി മറ്റെല്ലാ ഇന്ദ്രിയ പ്രവർത്തനങ്ങളിലും അവരെങ്ങനെയാണ്? പ്രവീണരാണ് അവരെല്ലാം. ഒരു മുക്താത്മാവ് പരിപൂർണമായ ഇന്ദ്രിയങ്ങൾ വശത്താക്കിയവനാണ്. ഒരു മുക്താത്മാവ് എന്ന് പറയുന്നത് ആ വ്യക്തിയുടെ ഇന്ദ്രിയങ്ങൾ എങ്ങനെയാണ്? പരിപൂർണമായിട്ടുള്ളതാണ്. ഇപ്പോ നമ്മൾ പറഞ്ഞില്ല, ശുകദേവ മഹർഷി 16 വയസ്സുള്ള സമയത്താണ് ശുകദേവ മഹർഷി എതിൽ പോണത്? അവിടെ ആ സ്ത്രീകള് കുളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പോകുന്നത്. പക്ഷെ ശുകദേവ മഹർഷി ആ സ്ത്രീകളെ കാണുന്ന പോലില്ല. കാരണം മുക്താത്മാവാണ് ശുകദേവ മഹർഷി. അപ്പൊ ശുകദേവ മഹർഷിയുടെ ഇന്ദ്രിയങ്ങളും എങ്ങനെയാണ്? ഇന്ദ്രിയങ്ങളും ആയ രീതിയിൽ തന്നെ ശുകദേവ മഹർഷി ഒരു മുക്താത്മാവായതുകൊണ്ട് തന്നെ അപ്പൊ അദ്ദേഹത്തെ കണ്ടപ്പോൾ തന്നെ സ്ത്രീകൾക്ക് യാതൊരു വിധത്തിലുള്ള ഒരു ഇതും തോന്നിയില്ല. നമ്മൾ കണ്ടു. കാരണം മുക്താത്മാവാണ് അവരെല്ലാം. ഇന്ദ്രിയങ്ങൾ വശത്താക്കിയവരാണ്. മാത്രവുമല്ല പരിപൂർണമായ ഇന്ദ്രിയങ്ങളാൽ മാത്രമേ ഇന്ദ്രിയങ്ങളുടെ ഉടമസ്ഥനായ പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണനെ, ഋഷികേശനെ സേവിക്കാനാവൂ. അപ്പൊ നമ്മുടെ ഇന്ദ്രിയങ്ങൾ പരിപൂർണമായാൽ മാത്രമേ നമുക്ക് എന്ത് സാധിക്കുള്ളൂ? ഇന്ദ്രിയങ്ങളുടെ നാഥനായിട്ടുള്ള അല്ലെങ്കിൽ ഉടമസ്ഥനായിട്ടുള്ള പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണനെ, ഋഷികേശനെ സേവിക്കാനായിട്ട് നമുക്ക് സാധിക്കുള്ളൂ. ആകയാൽ ശ്രീമദ് ഭാഗവതം വേദരചയിതാവായ പരിപൂർണ വ്യക്തിത്വ വിശേഷമായ ശ്രീല വ്യാസദേവൻ രചിച്ച സർവസമ്പൂർണനായ, സർവശ്രേഷ്ഠനായ, പൂർണാഭിജ്ഞനായ പരമദിവ്യോത്തമ പുരുഷന്റെ പരിപൂർണമായ വർണ്ണനയാകുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ശ്രീമദ് ഭാഗവതം എന്ന് പറയുന്നത് എങ്ങനെയാണ്? വേദരചയിതാവായിട്ടുള്ള പരിപൂർണ വ്യക്തിത്വ വിശേഷമായ ശ്രീല വ്യാസദേവൻ രചിച്ച. അതുകൊണ്ട് ശ്രീമദ് ഭാഗവതം എന്ന് പറയുന്നത് വ്യാസദേവൻ രചിച്ച സർവസമ്പൂർണനായിട്ടുള്ള, പരമശ്രേഷ്ഠനായിട്ടുള്ള അല്ലെങ്കിൽ സർവശ്രേഷ്ഠനായിട്ടുള്ള, പൂർണാഭിജ്ഞനാണ് ഭഗവാന്റെ. എല്ലാതും അറിയുന്നതാണ് ആര്? ഭഗവാൻ. പരമദിവ്യോത്തമ പുരുഷന്റെ പൂർണമായ ഒരു വർണ്ണനയാകുന്നു. അപ്പൊ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന്റെ വർണ്ണനയാണ് എന്ത്? ശ്രീമദ് ഭാഗവതം എന്ന് പറയുന്നത്. ഭഗവാൻ തന്നെയാണ് എന്ത്? ശ്രീമദ് ഭാഗവതം നമുക്ക് പറയാം. അതുകൊണ്ട് ശ്രീമദ് ഭാഗവതം ശ്രവിക്കുന്നതിലൂടെ, വായിക്കുന്നതിലൂടെ നമുക്ക് എന്താണ്? ഭൗതികമായിട്ടുള്ള മാലിന്യങ്ങളിൽ നിന്നെല്ലാം മുക്തി നേടാനായിട്ട് നമുക്ക് സാധിക്കുന്നു കൂടി ഇവിടെ പറയാണ്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. अनंत कोटि वैष्णव वृंद की जय, श्रील प्रभुपाद की जय, गुरुदेव की जय, निताई गौर ब्रह्मानंद हरि हरि बोल। हरे कृष्ण हरे कृष्ण माता जी। हरे कृष्ण ഹരേ കൃഷ്ണ മാതാജി. हरे कृष्ण എല്ലാവർക്കും പ്രണാമം. ആണോ പോകുന്നേ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഇന്ന് അയോധ്യയിലേക്ക് പോകും. അപ്പൊ നാളെ തൊട്ട് നല്ല ക്ലാസ് ഉണ്ടാവില്ല എന്തായാലും. നമുക്ക് മറ്റന്നാൾ അവിടുത്തെ സമയത്തിനനുസരിച്ച് ലിങ്ക് പോസ്റ്റ് ചെയ്യാം കേട്ടോ, ക്ലാസ് എടുക്കാനായിട്ട്. അല്ലാതെ ആരും സമയത്ത് എടുക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ്. അപ്പൊ പരമാവധി ഒരു ശ്ലോകെങ്കിലും എടുക്കാന്ന് 8:30 ഗീതാ ക്ലാസ് ഉണ്ടാവോ മാതാജി? ഉണ്ടാവും. ഹരേ കൃഷ്ണ. 6:30 മാതാജി, 6:30 ക്ലാസ് ഉണ്ടാവില്ലേ? ഗീതാ ക്ലാസ് ഉണ്ടാകും. എല്ലാ ക്ലാസ്സും ഉണ്ടാകും. ഭാഗവതം ക്ലാസ്സിലാണ് നാളെ ഉണ്ടാവില്ല. ഭാഗവതം ക്ലാസ് നാളെ ഉണ്ടാവില്ലേ? നാളെ ഭാഗവതം ക്ലാസ് ഉണ്ടാവില്ല. ഭാഗവതം മാത്രമാണ് ചെറിയൊരു പ്രോബ്ലം. കാരണം അത് ഈ സമയത്തായതുകൊണ്ട് ആർക്കും എടുക്കാനായിട്ട് സമയം വരാനായിട്ട് ഒരു ബുദ്ധിമുട്ടുണ്ട് മാതാജിമാർക്ക്. അപ്പൊ 6:30